ഹായ് ഗൈസ്, എന്നാണ് വിശേഷം? സുഖാണോ എല്ലാവർക്കും? അപ്പോൾ എല്ലാവരും ഓൾറെഡി തന്നെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും, ഐ എം എ ബിറ്റ് ഓവർ വെയ്റ്റ്. ഡയറ്റ് തുടങ്ങിയപ്പോഴല്ലേ അടുത്ത പ്രോബ്ലം. 35 ഗ്രാംസ് പ്രോട്ടീൻ വേണം ബ്രേക്ക്ഫാസ്റ്റിൽ തന്നെ. 2 മുട്ട കൂടുതൽ കഴിക്കാൻ പറ്റാത്ത ഞാൻ എങ്ങനെ ഇത് എത്തിക്കും എന്നുള്ളതായി അടുത്ത പ്രോബ്ലം. അപ്പം കണ്ടുപിടിച്ച 2 ഐറ്റംസാണ്. ഒന്ന് ടോഫും പിന്നെ കോട്ടേജ് ചീസും. ഇത് രണ്ടും ഇൻകോപ്പറേറ്റ് ചെയ്ത് കുറച്ച് സോട്ടേ വെജീസും ഒക്കെ ഇട്ടിട്ടുള്ളൊരു ഡിഷാണ് ഇത്. So you actually not a person who actually enjoys vegetables. What about this one? ഈ സാധനം തീപ്പൊരിയുണ്ട്. ആണോ? ഞാൻ തക്കാളിയിലിട്ട് ടോസ്റ്റ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് കഴിക്കാൻ ടേസ്റ്റ്. സോ ഐ കൻ ഈറ്റ്. ഒന്ന് ചിരിക്കോ? If you guys like it, please like, subscribe and comment on it, and please enjoy rest of the day.